നമസ്കാരം മീഡിയ മലയാളം ന്യൂസിലേക്ക് സ്വാഗതം കഴിഞ്ഞ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ പരിശോധിക്കാം രാജ്യത്തെ 24 മണിക്കൂറിനിടെ 44111 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു പ്രതിദിന മരണനിരക്ക് 738 ആണ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 2.35 ആയി കുറഞ്ഞെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു നിലവിൽ 495533 പേരാണ് കോവിഡ് ബാധിച്ച് രാജ്യത്തെ ചികിത്സയിൽ കഴിയുന്നത് കേരളത്തിൽ മാത്രമാണ് 10000 ന് മുകളിൽ രോഗികളുള്ളത് संस्थान कोविड बाधि मे पे विवर प्रसिद्धी इन मुदल पुनरारंभ प्रतिदिन कोविड विवर पटिक पे वी उड़ान सरकारी तीन कोविड बाधि मे पेर वयस स्थल जिला वेबसाइट प्रसिद्धी कई वर्ष डिंबर पेरत आरोग्य वकुप निर्ती मरण पटिक विवाद सरकार पेर नल्क निर्ती इस्लामाबाद इंडियन हाई कमीशन वलपिल ड्रोण सान्निध्यम संभव पाकिस्तान वादम तल्ली विदेशकार्य मंत्रालय वृत्तंगल संभव पाक सुरक्षा उद्योगस्थर इडपेडिल्लेन विदेशकार्य मंत्रालय वृत्तंगल व्यक्तमाक्की ड्रोण कंडयुडन सुरक्षा उद्योगस्थरे विवरम अरियिच्चु परादी रेखामूलवुम अल्लादेयुम ज्ञायराय्च तन्ने पाकिस्तान कैमारियिरुन्नुवेन्नुम मंत्रालय वृत्तंगल व्यक्तमाक्की विदेश कड़को स्वर्ण गवरन तंगले सहायिच्चत टीपी केस प्रतिकलेन्न अर्जुन आयंगियुडे मोझि कस्टमसी चौदह करीपूर् संभव तन याद पंगमी अर्जुन आवर्ती रक्षपान श्रम अन्वेषण संघ का भारत बायोटेक ICMR सहकरण विकसीपक्सी कोविड तड़ी 78% फलप्रदान मूा परीक्षण फल कोरोना वैरसे वाक्सी 77.8% फलप्रदान डेलट वकभेद वाक्सी 65.2% फलप्रदान भारत बायोटेक व्यक्त अंजल उत्तरवधक प्रति सूरज शास्त्रीय तेव प्रोसीक्ूशन अंतिम घटवाद अपूर्व अपूर्व केसाई उत्तरवधक परगणिकणम आवश्यक प्रोसीक्ूशन को मिल उन्न उत्र स्वत् तटीएं वेडिया क्रूरकृत भर्तव सूरज तेव उद्धरी प्रोसीक्ूशन को वादचु കാപ്പുകാട് ആന പുനരധിവാസ കേന്ദ്രം ഹെർപ്പിസ് വൈറസ് ഭീതിയിൽ ഒരാഴ്ച മുമ്പ് കോട്ടൂർ കാപ്പുകാട് ആന പാർക്കിൽ ചരിഞ്ഞ ശ്രീകുട്ടി എന്ന കുട്ടിയാനയുടെ മരണകാരണം ഹെർപ്പിസ് വൈറസ് ബാധയാണ് സ്ഥിരീകരിച്ചിരുന്നു ഇപ്പോൾ ആന പരിപാലന കേന്ദ്രത്തിലെ 3 വയസ്സുള്ള കണ്ണൻ എന്ന കുട്ടിയാനയ്ക്കും ഇതേ വൈറസ് സ്ഥിരീകരിച്ചു കൊച്ചിയിൽ ഉദയംപേരൂരിൽ അച്ഛൻ മകനെ വെട്ടിക്കൊന്നു ഉദയംപേരൂർ സ്വദേശി സന്തോഷാണ് മരിച്ചത് അച്ഛൻ മണിയനെ പോലീസ് അറസ്റ്റ് ചെയ്തു ഇന്നലെ രാത്രി 12 മണിയോടെ ഇരുവരും തമ്മിൽ വാക്കേറ്റം ഉണ്ടായിരുന്നു തുടർന്ന് അച്ഛൻ മണിയൻ മകന്റെ കഴുത്തിൽ വെട്ടുകയായിരുന്നു മദ്യപാനത്തെ തുടർന്നുള്ള പ്രശ്നങ്ങളാണ് വാക്കേറ്റത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം പോലീസ് എത്തിയപ്പോഴേക്കും സന്തോഷ് മരിച്ചിരുന്നു തൃശ്ശൂരിൽ അഭിഭാഷകനെ ഓഫീസിൽ അതിക്രമിച്ച് കയറി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമം പ്രമുഖ ക്രിമിനൽ അഭിഭാഷകൻ പികെ സുരേഷ് ബാബുവിനെ നേരെയാണ് ആക്രമണം ഉണ്ടായത് അയ്യന്തോൾ കോടതിക്ക് സമീപമാണ് സംഭവം അരങ്ങേറിയത് സംഭവത്തിൽ തൃശ്ശൂർ വെസ്റ്റ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി മദ്യപാനിയുടെ ആക്രമണത്തിൽ കെഎസ്ആർടിസി കണ്ടക്ടർക്ക് പരിക്കേറ്റു മലപ്പുറം പുത്തനത്താണിയിലാണ് സംഭവം बस चार्ज ചോദിച്ചതിനാണ് കല്ലെറിഞ്ഞത് പാലാ ഡിപ്പോയിലെ കണ്ടക്ടർ സന്തോഷിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത് മദ്യപിച്ച് ബസ്സിൽ കയറിയ മദ്യപാനി ടിക്കറ്റ് എടുക്കാൻ വിസമ്മതിച്ചു മദ്യം വാങ്ങുമ്പോൾ നികുതി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് ടിക്കറ്റ് എടുക്കാൻ വിസമ്മതിച്ചത് വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു നന്ദി നമസ്കാരം